ഫ്രാൻസ് എല്ലാവർക്കും നാസ് വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു അൺബോക്സിങ് വീഡിയോ ആണ്. സാധനം എന്താണെന്നൊക്കെ ഞാൻ വഴിയെ കാണിച്ചു തരാം. അതെന്ന് വെച്ചാൽ നമ്മൾ ഈ വ്ളോഗ് എടുക്കുമ്പോൾ, അതായത് സാധാരണ എന്ത് വ്ളോഗ് എടുക്കുമ്പോഴും നമ്മളെ ഫോൺ സ്റ്റെബിലിറ്റി അതിൻ്റെ ഒരു പ്രശ്നം എല്ലാവർക്കും നേരിടുന്നുണ്ട്. അതിന് പരിഹാരമായിട്ടാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. അപ്പോൾ ഞാനൊരു ഗിംബൽ വാങ്ങിയിട്ടുണ്ട്, നമുക്ക് അൺബോക്സിങ് ചെയ്യാം. ഇതാണ് സാധനം വരുന്നത്. ഞാൻ ആമസോണിലാണ് വാങ്ങിയിട്ടുണ്ട്. ഇതാണ് ഐറ്റം വരുന്നത്. മോസോ മിനി എസ് എന്നാണ് കമ്പനീൻ്റെ പേര്. നമുക്കിത് എന്തായാലും ഒന്ന് അൺബോക്സ് ചെയ്തിട്ട് എന്തൊക്കെ ഇതിൻ്റെ ഉള്ളിൽ എല്ലാം ചെക്ക് ചെയ്യാം. ഫസ്റ്റ് വരുന്നത് 2-3 യൂസർ മാനുവൽ പോലെ ഇതിൻ്റെ എല്ലാ ഡീറ്റെയിലും കൊടുത്തിട്ടുള്ള 2-3 ബുക്കുകളുണ്ട്. പിന്നെ വരുന്നത് ഒരു USB-C ടൈപ്പ് ചാർജിങ് ആണ്. ഇത് ചാർജ് ചെയ്യാനുള്ളത്. പിന്നെ ഇതൊരു കണക്ടർ ഉണ്ട്. ഈ കണക്ടർ എന്തിനാണെന്ന് ഞാൻ പറഞ്ഞുതരാം. പിന്നെ വരുന്നത് ഇതിനൊരു കവറാണ്. അതായത് ട്രൈപോഡ് ഇട്ട് നടക്കാനുള്ള ഒരു കവർ. നല്ല ക്വാളിറ്റി ഉള്ള ടൈപ്പാട്ടോ. നല്ല മെറ്റീരിയലാണ്, തൊട്ടാൽ തന്നെ അറിയാം. പിന്നെ വരുന്നത് ബോക്സിൽ ഒരു ട്രൈപോഡാണ്. ഇത് എവിടെയെങ്കിലും നമുക്ക് സ്റ്റാൻഡ് ചെയ്ത് വെക്കാനുള്ള ഒരു ട്രൈപോഡ്. ഇതാണ് നമ്മുടെ ഐറ്റം വരുന്നത്. ഞാൻ എടുത്ത് കാണിച്ചു തരാം. ഇതാണ് ഐറ്റം വരുന്നത്. വളരെ ഷോർട്ട് സൈസുള്ളൂ. എൻ്റെ കയ്യിൽ വെച്ച് ഞാൻ കണ്ടതാണ്. ഇത്ര വരുന്നുള്ളൂ. ഷോർട്ട് സൈസാണ് വരുന്നത്. ഇത് ഫുള്ളും മെറ്റലാണ് വരുന്നത്. നല്ല ക്വാളിറ്റി വരുന്നുണ്ട്. നമുക്ക് പിടിക്കുമ്പോൾ തന്നെ അറിയാം. ഇത് ഓപ്പൺ ആക്കണ എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. ഇതിൽ ഇവിടെ ഒരു ലോക്ക് ഉണ്ട്. ലോക്ക് അൺലോക്ക് അവർ തന്നെ ഒരു സിമ്പിൾ കൊടുത്തിട്ടുണ്ട്. ഇതിങ്ങനെ നീക്കിയതിന് ശേഷം നമ്മൾ ക്ലോക്കിൻ്റെ പോലെ ഇങ്ങനെ റൗണ്ട് തിരിക്കും. അപ്പോൾ ഇങ്ങനെ 1 സ്റ്റെപ്പ് ഇത് ഓപ്പണായി. പിന്നെ വരുന്നത് ഇതാണ് വരുന്നത്. പിന്നെ ഇതിലൊരു ലോക്ക് വരുന്നുണ്ട്. ലോക്ക് അൺലോക്ക് ഇതിൽ അവർ തന്നെ കാണിച്ചിട്ടുണ്ട്. ഇതും അൺലോക്ക് ചെയ്യുക. അൺലോക്ക് ആവും. ഇതിങ്ങനെ വെറുതെ ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്താൽ ലോക്കാവും. അതുപോലെ ഒന്ന് തട്ടിക്കഴിഞ്ഞാൽ അത് അൺലോക്ക് ആവും ചെയ്യും. എന്നിട്ട് ഇതിൽ ഫോൺ ഹോൾഡർ ചെയ്യുക. അപ്പോൾ നമ്മളിങ്ങനെ ഫോൺ ഹോൾഡർ ചെയ്ത് വെക്കുക. ഹോൾഡർ ചെയ്ത് അങ്ങനെ വരിക. അത് ബാലൻസ് ഇല്ലാതെ നിൽക്കും. ഈ ഹോൾഡർ ചെയ്യുമ്പോൾ 2 സൈഡ് ഈക്വലായിട്ട് ചെയ്യുക, എന്നാലേ കറക്റ്റ് ബാലൻസ് ആവുള്ളൂ. പിന്നെ ഇവിടെയാണ് ഇതിൻ്റെ പവർ ബട്ടൺ വരുന്നത്. ഒരു 5 സെക്കൻഡോളം പ്രസ് ചെയ്ത് പിടിച്ചാൽ ഇത് ഓട്ടോമാറ്റിക്കലി ഓണാകും. കണ്ടോ? ഓണായ കറക്റ്റായിട്ട് നമ്മളെ സ്റ്റെബിലിറ്റിക്ക് അനുസരിച്ച് നിൽക്കും. പിന്നെ ഇതിൻ്റെ കൺട്രോളും കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാം. ഇതിൽ ഫസ്റ്റ് വരുന്നത് ജോയ്സ്റ്റിക്കാണ്. ഇത് റൈറ്റിക്കും ലെഫ്റ്റിക്കും അതുപോലെ അപ്പ് ആൻഡ് ഡൗണും അതിന് കൺട്രോൾ ചെയ്യാനാണ് ഈ ജോയ്സ്റ്റിക്ക് വരുന്നത്. പിന്നെ താഴെ സെൻറ്ററിൽ വരുന്നത് വീഡിയോ ഓണാക്കാനും ഓഫ് ചെയ്യാനും ഉള്ളതും. പിന്നെ ബാക്കി 4 പുറം അതിൻ്റെ കൺട്രോളും കാര്യങ്ങളാണ് വരുന്നത്. പിന്നെ ഇതിൻ്റെ സൈഡിലാണ് ഈ ചാർജിങ് വരിക. ഇത് C പോർട്ട് ചാർജിങ് ആണ്. പിന്നെ താഴെ ഒരു ഇതുണ്ട്. അത് നമ്മൾ നേരത്തെ കാണിച്ച ട്രൈപോഡ് വെക്കാനുള്ളതാണ്. പിന്നെ ഇതിൻ്റെ ബാക്കിൽ ഒരു ട്രിഗർ ബട്ടൺ വരുന്നുണ്ട്. ഇതിൻ്റെയൊക്കെ യൂസ് പറഞ്ഞുതരാം. ഇതുപോലെ ഒരു Tയും W വരും. ഇത് സൂം ഇന്നും സൂം ഔട്ടാക്കാനാണ്. പിന്നെ ഇത് ഫോണായിട്ട് കണക്ട് ചെയ്യുന്ന ഇതിൻ്റെ ഒരു ആപ്പ് ഉണ്ട്. ഒരു മോസ ജീനി പറയുന്ന ഒരു ആപ്പ് ഉണ്ട്. അതായിട്ട് ഫോണായിട്ട് കണക്ട് ചെയ്താണ് ഫുൾ കൺട്രോൾ ഇതിൽ വരുള്ളൂ. ഇതിൽ 2-3 മോഡലുണ്ട്. ഞാൻ ഓരോന്നായിട്ട് പറഞ്ഞതാണ്. ഇതിൽ ഫസ്റ്റ് വരുന്നത് സ്പോർട്ട് മോഡാണ്. സ്പോർട്ട് മോഡ് നമ്മൾ താഴെ 2 വട്ടം ക്ലിക്ക് ചെയ്ത സ്പോർട്ട് മോഡായി. അതായത് ഒരു ഒബ്ജക്റ്റിൽ നിന്ന് പെട്ടെന്ന് നമുക്ക് തിരിയുന്നുണ്ടെങ്കിൽ അത് റിയാക്ട് ചെയ്യും. അതിനാണ് സ്പോർട്ട് മോഡ് ആക്കുന്നത്. അതിന് ശേഷം പിന്നെ വരുന്നത് നമുക്ക് 3 പ്രാവശ്യം താഴെ ക്ലിക്ക് ചെയ്യുക. 3 പ്രാവശ്യം ക്ലിക്ക് ചെയ്താൽ താഴെ ഫോണ് താഴേക്കായിട്ട് നിൽക്കും. അപ്പോൾ ഇങ്ങനത്തെ വിഷ്വൽസൊക്കെ എടുക്കാനും അതുപോലെ ഇങ്ങനെ കറക്കാനും ഈ ജോയ്സ്റ്റിക്ക് വെച്ചിട്ടാണ് തിരിക്കുന്നതും കാര്യങ്ങളൊക്കെ ചെയ്യുക. അത് പിന്നെ ഇങ്ങനെയൊക്കെ നിൽക്കുന്ന സമയത്ത് നമുക്ക് സാധാ നോർമൽ ടൈമിലേക്ക് വരണമെന്നുണ്ടെങ്കിൽ ഈ ബാക്കത്തെ ട്രിഗർ 2 വട്ടം ക്ലിക്ക് ചെയ്താൽ മതി. അപ്പോൾ നമ്മൾ സാധാ നോർമൽ ടൈമിൽ തന്നെ വന്ന് നിൽക്കും. പിന്നെ വരുന്നത് ഇത് ലോക്ക് ആക്കണമെന്നുണ്ടെങ്കിൽ ഈ ബാക്കത്തെ ട്രിഗർ എന്ത് ചെയ്യാം, ഈ ട്രിഗർ 2 വട്ടം ക്ലിക്ക് ചെയ്തിട്ട് പ്രസ് ചെയ്ത് പിടിച്ചാൽ. അപ്പോൾ നമ്മൾ എങ്ങനെ കൈയാക്കിയാലും ഫോൺ ആ ഒബ്ജക്റ്റിൽ തന്നെ നിൽക്കുള്ളൂ. നമ്മളെ കൈ മാറുന്നുള്ളൂ, ഫോൺ കറക്റ്റ് ആ ഒബ്ജക്റ്റിൽ തന്നെ നിൽക്കും. ഇനി നമുക്ക് നമ്മുടെ ട്രൈപോഡും താഴെ ഫിറ്റ് ചെയ്യാം. ഇത് വെച്ച് നോക്കിയേക്കാം എങ്ങനെ ഉണ്ടെന്ന്, സാധനം ഇരിക്കുന്നുണ്ടെന്നൊക്കെ നോക്കിയേക്കാം. അങ്ങനെ ടൈറ്റ് ചെയ്യാം. ഇങ്ങനെ വെച്ചിട്ട് ഇപ്പോൾ സ്ലോപ്പ് ആയതുകൊണ്ടാണ് ഇരിക്കാത്തത്, കറക്റ്റ് അല്ല, അതുകൊണ്ടാണ് ഇരിക്കാത്തത്. അല്ലെങ്കിൽ സാധനം ഇരിക്കും. വണ്ടിയുടെ ബോണ്ട് സ്ലോപ്പാണ്, അതുകൊണ്ടാണ് ഇരിക്കാത്തത്.
അപ്പോൾ നമുക്ക് ഇങ്ങനെ നിന്ന് പറയാനും വേറൊരാളുടെ ആവശ്യമില്ലാതെ തന്നെ നമുക്ക് തനിയെ ഇരുന്ന് വ്ളോഗ് ചെയ്യാനും വീഡിയോസ് ചെയ്യാനും പറ്റും. പിന്നെ വരുന്നത് ഇത് ഞാൻ ഫോണായിട്ട് കണക്ട് ചെയ്യുക ഗിംബൽ പറഞ്ഞു. ആ ഒരു ആപ്പ് ഉണ്ട്. ആ ആപ്പിൽ ഞാൻ അത്ര സാറ്റിസ്ഫൈഡ് അല്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അതിൽ ക്യാമറ സ്റ്റെബിലിറ്റി കമ്മിയുള്ള പോലെ ഉണ്ട്. നമ്മളെ സാധാ നോർമൽ ക്യാമറ പോലെ സ്റ്റെബിലിറ്റി തോന്നുന്നില്ല. അതിന് വേണ്ടിയിട്ടുള്ളതാണ് ഈ കേബിൾ. ഞാൻ നേരത്തെ കാണിച്ചിരുന്നു. ഈ കേബിൾ ഫസ്റ്റ് ഇതിൽ കണക്ട് ചെയ്തിട്ട് ഫോണുമായിട്ട് കണക്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇതിൽ കൺട്രോൾ ചെയ്യാനും ഇതിനൊക്കെ സാധിക്കുന്നതാണ്. പിന്നെ ഫോൺ എടുക്കുമ്പോഴും വെക്കുമ്പോഴും ഇതിൻ്റെ ബാലൻസ് ഇങ്ങനെ ഇതിപ്പോൾ ബാലൻസ് ആയിട്ടുണ്ടെങ്കിൽ കറക്റ്റായിട്ട് നമുക്ക് വീഡിയോ എടുക്കാനുള്ള തരത്തിലാണ് പറ്റുന്നത്. എന്ത് ബാലൻസ് പോകണമെന്നുണ്ടെങ്കിൽ നമ്മുടെ പവർ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്താൽ മതി. അപ്പോൾ ഫോണിൻ്റെ ബാലൻസ് പോകും. ആ ബാലൻസ് തിരിച്ചിട്ടുണ്ടെങ്കിലും പവർ ബട്ടൺ ഒരു പ്രസ് ചെയ്താൽ മതി. അപ്പോൾ അതേപോലെ തിരിച്ചു വരും. പിന്നെ ഇതിൻ്റെ ബാറ്ററി ബാക്കപ്പ് വരുന്നത് 8 മണിക്കൂറാണ് പറഞ്ഞിട്ടുള്ളത് കമ്പനി. അതേപോലെ 3 മണിക്കൂർ കൊണ്ട് ചാർജ് ചെയ്താൽ ബാറ്ററി ഫുള്ളാവുന്ന പറഞ്ഞത്. പിന്നെ വരുന്നത് ഇതിൻ്റെ വെയിറ്റ് വരുന്നത് 450 ഗ്രാമോളം വെയിറ്റും വരുന്നുണ്ട്. ഇതിൻ്റെ കുറച്ച് വിഷ്വൽസ് ഞാൻ ഇതിൻ്റെ വീഡിയോയുടെ അവസാനമായിട്ട് ഇടാം. പിന്നെ നമ്മുടെ ഈ ഗിംബൽ 320 ഡിഗ്രി കറങ്ങും. കാണിച്ചു തരാം. 360 അല്ല, 320 ഡിഗ്രിയോളം ഫുൾ കറങ്ങും. അതിൽ എങ്ങനെ വേണമെങ്കിലും നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. ഞാനിത് ആപ്പ് പോയിട്ട് കണ്ടിന്യൂ കാണിച്ചു തരാം. ഇതിൽ വേറൊരു ഫ്യൂച്ചറും കൂടി ഉണ്ട്. പക്ഷേ അതെൻ്റെ ഫോണിൽ വർക്ക് ചെയ്യുന്നില്ല. നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയുന്നുണ്ടെങ്കിൽ പറഞ്ഞു തരുന്നുണ്ടോ. ഇതിൽ മോസ പറഞ്ഞ ഈ ഒരു ആപ്പാണ്. ഇതിൽ ബ്ലൂടൂത്ത് എന്ന് വരും. ഇതിൽ ഈ സൈഡിൽ ലെഫ്റ്റ് സൈഡിലായിട്ട് ആ ബ്ലൂടൂത്ത് അമർത്തിയ മോസ മിനി S0544 എന്ന് വരും. അത് കണക്ഷൻ കൊടുത്താൽ മതി. ഡിവൈസ് കണക്റ്റഡായി. ഇത്രയേ ഉള്ളൂ. സിമ്പിളായിട്ട് കണക്ട് ചെയ്യുക. പിന്നെ ഇതിൽ വേറൊരു ഓപ്ഷൻ വരുന്നുണ്ട്. നമ്മൾ ഒരു ഒബ്ജക്റ്റിനെ തിരഞ്ഞെടുത്താൽ ആ ഒബ്ജക്റ്റ് എങ്ങോട്ട് മാറണോ അതുപോലെ തന്നെ ഈ ഗിംബൽ ഓട്ടോമാറ്റിക് മാറും. പക്ഷെ എൻ്റെ ഒബ്ജക്റ്റ് തിരഞ്ഞെടുത്താൽ ആ ഒബ്ജക്റ്റിക്ക് തന്നെ ആവണില്ല. അതായത് തന്നെ അത് ഓട്ടോമാറ്റിക്കലി അങ്ങോട്ടും ഇങ്ങോട്ടും പോവുകയാണ്. ഞാൻ ഫ്രണ്ട് ക്യാമറ വെച്ച് കാണിച്ചു തരാം. ഈ ഒരു ഒബ്ജക്റ്റാണ് ഇതാ. ഈ ഒരു സ്ക്വയറിൽ ഒരു റൗണ്ട് ആയിട്ടുള്ളത്. അത് പ്രസ് ചെയ്താൽ ഇങ്ങനെ ഒബ്ജക്റ്റ് വരും. ഈ ഒബ്ജക്റ്റ് ഇങ്ങനെ വലിക്കുക ചെയ്യുക. അപ്പോൾ പിന്നെ നമ്മൾ ഓട്ടോമാറ്റിക്കലി ഗിംബിൽ പോകും. പക്ഷേ എൻ്റെ ഇതാണ്ടോ ഓട്ടോമാറ്റിക്കലി അങ്ങോട്ടൊന്നല്ല പോകുന്നത്, തന്നെ പോയിക്കൊണ്ടിരിക്കുകയാണ്. കണ്ടോ? ഇതിൻ്റെ എന്താ ഫോണിലെ സെറ്റിങ്സ് എന്തെങ്കിലും മാറിക്കാന്ന് അറിയില്ല. അങ്ങനെയാണ് ഇപ്പോൾ എൻ്റെ ഗിംബിൽ നിൽക്കുന്നത്. ആർക്കെങ്കിലും അറിയുന്നുണ്ടെങ്കിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുന്നുണ്ടോ. നിങ്ങൾ ആദ്യമായിട്ടൊരു വ്ളോഗിങ് തുടങ്ങുകയാണ്, അല്ലെങ്കിൽ ഒരു ചാനൽ തുടങ്ങുകയാണ്, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒരു വീഡിയോ എടുക്കാനാണെങ്കിൽ ഇത് ബെസ്റ്റ് ഓപ്ഷൻ നിൽക്കും. ഇത് ബേസ് മോഡലേ അത് നമ്മൾ ഫസ്റ്റ് സ്റ്റാർട്ടർക്ക് ഉപയോഗിക്കാൻ തരത്തിൽ സിമ്പിൾ കൺട്രോൾസും ഇതെല്ലാം വരുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾ ചാനൽ ഇതുവരെയായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് തന്നെ ബെല്ലൈക്കണും പ്രസ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയി വരുന്നതായിരിക്കും. ബൈ.